കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ബദറും ഉഹ്ദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല ഹബീബി നേരിൽ ഈ കൺകളിലായി ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബി. This is science. We have made here science model which we can see that how gas leakage and sensor is coming out, and here some buzzers are there. When gas is leaking, it will buzzer. In this project, it is useful in kitchen when small children are playing in gas burner under 500. This is science model. Its name is hemodialysis working model, and our waste blood comes to blood pump and it goes to filtration and it come to hair trap and hair director. It cleans the waste blood to clean blood and it goes to our body. Total cost is 300. In this project, when thief are entering to our house or mall, we can see by this project how it's work. When it's enter, it will give us buzzer. ಸುನ್ನಿ ಜಮಿಯತುಲ್ ಮುಹಲ್ಲಿಮೀನ್ ಹಾಗೂ ಬದ್ರಿಯಾ ಜುಮಾ ಮಸೀದಿ ಆರಡ್ ಕಾರ್ಯಕಳ ಮತ್ತು ಹಿದಾಯತುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾ ಆರಡ್ ಕಾರ್ಯಕಳ ಇದರ ಜಂಟಿ ಸಹಯೋಗದಲ್ಲಿ ನಡೆಸಿರುವಂಥ ಎಲ್ಜಿಎಂ ಕ್ಯಾಂಪ್ ಇದರ ಮಕ್ಕಳ ಪ್ರತಿಭೆಯನ್ನು ಗುರುತಿಸುವಂತಹ ಕಾರ್ಯಕ್ರಮ ಇದಾಗಿರುತ್ತದೆ. ಬಹಳ ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮ.
ಹಾಗೂ ಮಕ್ಕಳಲ್ಲಿರುವ ಅಡಕವಾಗಿರುವಂಥ ಪ್ರತಿಭೆ ಯಾವ ರೀತಿ ಇದೆ ಅಂತ ಹೇಳಿ ಮಕ್ಕಳ ಪ್ರತಿಭೆಯನ್ನು ಇಲ್ಲಿ ಭಾಳ ಚೆನ್ನಾಗಿ ಭಾಳ ಸುಂದರವಾಗಿ ಇಲ್ಲಿ ತೋರ್ಪಡಿಸಿರುತ್ತಾರೆ. ಎಲ್ಲರಿಗೂ ಇದನ್ನು ಮಾಡಿದಂಥ ಎಲ್ಲ ಮಕ್ಕಳಿಗೂ അഭിനന്ദനಗಳನ್ನು സല്ലിസ്താ ഇದ್ದೀನಿ. അൽഹംദുലില്ലാ, ഞങ്ങളെ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ മക്കളെ പഠനത്തിക്ക് ആവശ്യമായിട്ട് മക്കളെ പഠനത്തിൻ്റെ പുരോഗതിക്ക് പിന്നായിട്ട് സുന്നി വിദ്യാഭ്യാസ കർണാടക സ്റ്റേറ്റ് ഒരു 2 ദിവസത്തെ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുക ചെന്നത്. അങ്ങനെ സർക്കുലർ വന്നതനുസരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ 2 നാളത്തെ ക്യാമ്പ് ಭಾಳ ಚಂದಾയിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഇങ്ങനെ ഈ ക്യാമ്പ് ചന്തത്തായിട്ട് നടത്തുക കാരണം അതിക്ക് വേണ്ടി എല്ലാ ഒത്താശ ചെയ്ത് ഈ രായത്തെ കമ്മിറ്റിക്കാരും ഈ രായത്തെ നല്ലങ്ങും അത് മാത്രമല്ലാണ്ട് ഞങ്ങളെ ഉസ്താദ്മാരെ സഹകാരത്തോടുകൂടി ഞങ്ങളെ മക്കളെ പല വിധത്തിലുള്ള പ്രതിഭയെ എങ്ങനെയാണ് അത് ഒരു പ്രതിഭ ഒരു മനുഷ്യരെ പ്രതിഭ അവിടെ ഒതുങ്ങിയിരിക്കും അത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെയുള്ള ക്യാമ്പ് ആക്കിയിട്ട് അങ്ങക്ക് ഫുൾ സപ്പോർട്ടാക്കിയെങ്കിൽ ഇങ്ങനെയുള്ള അങ്ങനെ പ്രതിഭ പുറത്തുപണ്ട് ഫ്യൂച്ചറിൽ അങ്ങ് നല്ല ഒരു ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളാക്കുക അങ്ങ് സഹകാരാവുള്ളൂ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ആക്കിയ പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടുണ്ട്. ഇതിക്ക് സഹകരിച്ച കമ്മിറ്റിക്കാർക്കും ഇതിനെ ചെയ്ത എല്ലാ ഞങ്ങളെ വിദ്യാർത്ഥിക്കും ഇതിക്ക് വേണ്ടെങ്കത്തെ സഹകാരത്തെ ഉസ്താദ് അധ്യാപക വൃന്ദത്തിക്കും ഞാൻ എല്ലാ നിലയ്ക്കുള്ള സ്വാഗതം ചൊല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ സ്വന്തമായിട്ടുള്ള ഒരു ഭാഗത്ത് വെച്ചിട്ട് അതിനെ മനസ്സിലെടുക്കാൻ അങ്ങനെ സ്വന്തമായിട്ട് എല്ലാ കാര്യത്തെയും ഞങ്ങളുടെ രാജ്യത്തെ മദ്രസത്തും ഞങ്ങളുടെ രാജ്യത്തെ പള്ളിയും ഞങ്ങളുടെ രാജ്യത്തെ ഹെൽത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗൾഫ് സമിതി എപ്പോഴും മറക്കുകയില്ല. എപ്പോഴും പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്തെങ്കിലും വിഷമങ്ങൾ ബേജാറുകളുടെ മനസ്സിലെങ്കിൽ ഈ ഇന്നലെ നല്ല വിദ്യാഭ്യാസ കാരണത്താൽ അല്ലാഹു തആല കഷ്ടങ്ങളെ തീർത്തിട്ട് അങ്ങനെ മനസ്സിൽ സന്തോഷം കൊടുക്കുമാറാകട്ടെ. അക്കും കണക്കുകളും അതേപോലെ സംഘടനയുടെ കണക്കുകൾ അക്ക് പ്രത്യേകമായിട്ട് സ്വാഗതമാക്കിയിട്ടുള്ള അതേപോലെ വിദ്യാർത്ഥിമാരും അതുപോലെ വിദ്യാർത്ഥികളെയും എല്ലാവർക്കും അല്ലാഹു തആല ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും അതേപോലെ എല്ലാവർക്കും സ്വാഗതമാക്കിയിട്ട് എന്റെ സ്വാഗതം ദീർഘമായിട്ട് ക്ഷമ കേട്ടിട്ട് ഉദ്ഘാടന പ്രസംഗത്തിനായിട്ട് ഞങ്ങളുടെ ആദരപൂർവ്വം ക്ഷണിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സ്ഥാപനയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ട് ആ സ്ഥാപനം നടത്തുന്ന ആളായിട്ട് ഉസ്താദ് ನಾ ಚೊಲ್ಲೋನು ಕಾರಣ ಅದು ಚೊಲ್ಲಂಡ ವಿಷയമേ ആയിട്ടിക്കിട് കാരണം ಕಾರ್ಕಾಲ ತಾಲೂಕು ചൊല്ലോടത്തോളം സുന്നത്ത് ജമാഅത്തിന്റെ പള്ളിക്കൊരടിയാണ്. 1-2 പള്ളികളുണ്ട്. ബാക്കിയെല്ലാം തബ്ലീഗും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഹനഫിയാക്കളിൽപ്പെട്ട ആൾക്കാർ മിക്കവും ജമാഅത്തെ ഇസ്ലാമി സലഫിക്കാരാണുള്ളത്. അങ്ങനെ നടുവിലോ ചെറിയൊരു ജാഗയിൽ വലിയൊരു സ്ഥാപന അത് എത്ര ചെന്നിങ്ങാവല. അപ്പോൾ അതിനെ നടത്തില് ഓരോ ഉസ്താദും കൂടിയായിട്ടിക്കട് തിങ്കൾ ഏകദേശം 9 ലക്ഷത്തോളം ചെലവ് വേണ്ട ഒരു സ്ഥാപന. ഞങ്ങൾ കേട്ട ഞങ്ങളെ മക്കൾ 1-2 മക്കളെയും പെഞ്ഞായിരം ബൽത്തപേനായിട്ട് ഞങ്ങൾ ജാവുമ്പോൾ കഷ്ടപ്പെട്ടിട്ടും ഞങ്ങൾക്ക് എത്തില്ല. നേരെ മറിച്ച് ഉസ്താദിന്റെ സ്ഥാപനയിൽ 45 സ്റ്റാഫുകളുള്ള 45 ആളുള്ള ടീച്ചർമാരായിട്ടും ഉസ്താദുമാരായിട്ടും
അങ്ങനെ പ്രതി തിങ്കൾ ശമ്പളം എണ്ണണം. എൻ്റെ ಗೊತ್ತುಂಟು അങ്ങക്കും കുടുംബക്കാരില്ലേ, ഇതെല്ലാം ഉസ്താദിന്റെ കീഴിലാണ് നടന്നുകൊണ്ടുള്ളത്. മാത്രമല്ല ആ സ്ഥാപന വിശേഷം എന്താ ചൊന്നെങ്കിൽ, സാധാരണ ഉസ്താദ് അവിടെ തിങ്കൾ നടക്കുന്ന സ്വലാത്തുന്ന പ്രസംഗത്തിൽ പോകേണ്ടിട്ടുണ്ട്. ഉസ്താദ് സാധാരണ വിളിക്കേണ്ടിട്ടുണ്ട്. അപ്പോ ഒരിക്കൽ ഒരു അവക്കുളു പോയപ്പോ സ്വാഗത പ്രസംഗത്തിൽ ഇങ്ങനെ ചൊന്നാറ് എന്നും അതിന് ഊന്നിനാ ചൊന്നോണ്ടുള്ള ഉസ്താദ് നന്റെ അവിടെ വിളിച്ചു പോയിട്ട്, ഉസ്താദെ ഞങ്ങൾക്കൊന്ന് മക്കൾക്ക് ഒരു തസ്കിയത്ത് ക്ലാസ് നിങ്ങൾ എടുക്കണുണ്ട്. തസ്കിയത്ത് എടുക്കണോ തരപ്പെട്ടവനല്ലെങ്കിലും ഉസ്താദിന് ആ വാക്ക് കേട്ടിട്ട് ഞാൻ നോക്കുമ്പോ ശരീഅത്ത് പഠിക്കുന്ന പെണ്ണുമക്കാണ് ക്ലാസ് എടുക്കണത്. ആ ക്ലാസ് ഞാൻ പൊതുവെ ശരീഅത്ത് അത്രയൊരു ഇത് കൊടുക്കുന്ന ആളല്ല. എങ്കിലും ഉസ്താദ് കൂട്ടിയെ പോയിട്ട് ആ ശരീഅത്ത് കോളേജ് ഇതിലൊക്കെ പോകുമ്പോൾ, ക്യാമ്പസിലൊക്കെ പോകുമ്പോൾ 130 ചില്ലറ മക്കളുള്ളാർ, നല്ല പരദധാരികളായ മക്കൾ. ഉസ്താദ് അറബിലെ ഗ്രാമറുകളുണ്ട്. നിങ്ങൾ ചൊന്നിപ്പോ എത്ര ദഹിക്കല ഗ്രാമർ ചെന്ന് ഈ അറബിയുടെ എന്തും അർത്ഥം വെക്കണമെങ്കിലും അതിനെ മനസ്സിലാക്കണമെങ്കിലും ഗ്രാമറാണ് ബലി. അത് ഉസ്താദ് ഒരു 10 മിനിറ്റ് മക്കളെ മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് കേട്ടിട്ടാകുമ്പോൾ നാനേ അതീശായി പോയ ആ മക്കളെ ശിസ്തും ആ അർത്ഥവും അതിലെ തർക്കീബും അതിലെല്ലാം അയനും മക്ക വെക്കുന്നത് കാണുമ്പോൾ ഞാൻ അന്താലിച്ചു പോയ. എത്രത്തോളം ചെന്നെങ്കിൽ ആ സ്ഥാപനം ഉയർന്നൊരു ചെന്നെങ്കിൽ ഫാറൂഖ് നഈമി ഉസ്താദ് പോലും ആ സ്ഥാപനം കാണും മക്കളാക്കൊണ്ടു ചൊല്ലി. അങ്ങനത്തെ ഒരു സ്ഥാപനമാണ്. ഞാൻ എന്ത് ഇന്നായി നിങ്ങൾ ചെന്നോണ്ടുള്ള നിങ്ങളെ മക്ക SSLC ആയ മക്ക നിങ്ങളെ മക്കളെ സ്ഥാപനമാക്കണം ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ ബംഗ്ലാകൂട്ട സ്ഥാപനമാക്കണം. ഞാൻ പൂർണ്ണ വിശ്വാസം നിങ്ങൾ തന്നോണ്ടുള്ള നിങ്ങളെ മക്ക 3 വർഷ കോഴ്സാ, 2 വർഷത്തെ കോഴ്സിൽ നല്ലൊരു ആലിമായിട്ട് പണ്ടെങ്കിൽ സംശയമേ ഇല്ല. അത്ര നല്ല എല്ലാ അച്ചടക്കവും അതുപോലെ തന്നെ എല്ലാ വിദ്യാഭ്യാസവും സ്കൂൾ വിദ്യാഭ്യാസം +2 തോല എല്ലാ വിദ്യാഭ്യാസം കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റോടുകൂടെ നിങ്ങളെ മുന്നിൽ കാണും ഉസ്താദ് സമർപ്പിച്ചുകൊണ്ടുള്ളത്. അത് വെറുതെ പേരുകളുടെ ശരീഅത്തൊന്നും അല്ല, പേരുകളുടെ ഡിഗ്രി ഒന്നും അല്ല. നിങ്ങളെ മോള് യഥാർത്ഥ ആലിമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നുകൊണ്ടുള്ളത്. അത്ര നല്ലൊരു സ്ഥാപന. ഞാൻ എന്തുകൂടെ ഉമ്മമാരും നിങ്ങളെ രക്ഷിതാക്കളും ഉമ്മമാരും ഉള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങളെ പെണ്ണുമക്കളെ കിട്ടിയ യൂണിവേഴ്സിറ്റികളിലെ കൊണ്ട് ആക്കണ ബദല് ഉസ്താദിന്റെ സ്ഥാപനം കൊണ്ടിട്ട് ആക്കിയെങ്കിൽ അവിടെ ടീച്ചറും ഉസ്താദിനെ പിഞ്ഞായിട്ട് കിട്ടും. അവിടെ നോക്കിയല്ല പെണ്ണുമക്കളിലെ നോക്കിയല്ല ഉസ്താദ് പിഞ്ഞായിട്ട് കിട്ടും. ജണ്ടാലും കൂടിയിട്ടാണ് അധ്വാനിച്ചിട്ട് ഞാൻ പോകേണ്ട സമയത്തിൽ വലിയ രീതിയിൽ നിന്നുള്ള ഉസ്താദ് 8 വർഷക്കാലമായിട്ട് അവിടെ നിന്നിട്ട് ഇപ്പൊ ഈ 8 വർഷത്തിൽ അവിടെ ആക്കിയ വിപ്ലവം എത്ര ചൊല്ലാൻ സാധ്യതയില്ല. എത്രത്തോളം ചെന്നെങ്കിൽ അവിടെ തബ്ലീഗിടങ്ങ ജമാഅത്തെ ഇസ്ലാമിടങ്ങ ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് ഹിഫ്ലുൽ കോളേജ്. അപ്പൊ ഉസ്താദ് അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയിട്ട് അതിൽ പെണ്ണുമക്കൾക്ക് പോലും ഹിഫ്ലുടെ കോഴ്സ് കൊടുത്തുകൊണ്ടുണ്ട്. എന്തെങ്കിലും ഉസ്താദിന്റെ ലാഭത്തിന് എന്തോ അല്ല, പക്ഷെ അങ്ങനെയെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിലായിട്ട് മക്ക വളർന്നു വരട്ടുണ്ട്. ആ നിലക്ക് സ്ഥാപനം നടത്തിയ ഉസ്താദായിട്ട് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. അപ്പൊ ഞാൻ ഉസ്താദെ ആ വലിയ ബലപ്പെട്ട സമയമായത് കൊണ്ടിട്ട് ഞാനൊന്നും സുദീർഘമായിട്ടൊന്നും ചൊല്ലില്ല. ഇൻഷാ അല്ലാഹ് SJMയുടെ കീഴിൽ നടത്തുന്ന 2 നാളത്തെ ഈ ക്യാമ്പ് എന്താണ് ഇത്രയും ചെലവാക്കിയിട്ട് ഈ SJM ഗ്രൂപ്പും അതുപോലെ തന്നെ ഈ മഹല്ലക്കാരും ഇങ്ങനെ നടത്തിക്കൊണ്ടുള്ള എന്തുകൊണ്ടെങ്കിൽ ഞങ്ങളെ മക്കകയുണ്ട് ഓരോരോ സെക്ഷനിലായിട്ട് ഓരോരോ വിഷയത്തിലായിട്ട് ഞങ്ങൾ ക്ലാസ് എടുത്താം. അക്കൂട്ടത്തില് നിർബന്ധമായ കുലിയെ സംബന്ധിച്ച് ഞങ്ങൾ പെണ്ണുമക്കൾക്ക് ക്ലാസ് എടുത്തപ്പോ ഞാൻ അന്താലിച്ചു പോയ. കാരണം 10ാം ക്ലാസ് 1ാം ക്ലാസ് പെണ്ണുമക്ക കുലിയെ സംബന്ധിച്ച് ചൊല്ലുമ്പോ അത്രയും മക്കൾക്ക് ദഹിക്കാണ്ടാകുമ്പോ ഇന്റെ വിശദീകരിച്ച് ചെന്നിട്ടാകുമ്പോ മക്കമേ അന്താലിച്ച് പോയിട്ട് ഉസ്താദ് അങ്ങനെയാണോ നാം കുളിക്കേണ്ടത്, അങ്ങനെയാണോ കുളിക്കരുത്. അതേപോലെ തന്നെ മയ്യത്ത് പരിപാലനം പല ക്ലാസ്സുകളും അന്തസ്സായിട്ട് പേർക്ക് മാത്രം നടന്നതല്ല, അന്തസ്സായിട്ട് ഇവിടെ നടന്നത്. അതൊക്കെ മക്കള് ജീവിതത്തിൽ പകർത്തിയെടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ഇത്ര നല്ല ക്ലാസ്സും അതുപോലെ തന്നെ ഇത്ര നല്ല ഈ വേദിയാക്കുന്നതിനായിട്ട് ഇതൊക്കെ അധ്വാനിച്ച് ഞങ്ങളെ റായത്തങ്ങ ഓരോരാളെ പേരെടുത്ത് നാ ചൊല്ലില്ല കമ്മിറ്റിക്കാർ അങ്ങനെല്ലാം ഇതിന് പിന്നിൽ ഒരുപാട് കാലമായി
ഭാരമായിട്ട് ഓടി നടക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെയും തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഒരുപാട് ചെലവുണ്ട്. ഇന്നത്തെ ഈ ജണ്ടനാളത്തെ പ്രോഗ്രാമുകൾ ഏകദേശം ഞാൻ കണക്ക് കൂട്ടിയത് ഒരു 60,000 ചെലവ് ബറുണ്ടാ പഠിക്കരുത്. അപ്പോൾ അതെല്ലാം ഇൻഷാ അല്ലാഹ് നിങ്ങൾ നല്ല സംഖ്യ പോകുമ്പോൾ കൊടുത്തിട്ട് സഹകരിക്കണോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ഈ മജ്ലിസ് അള്ളാഹു പൊരുത്തപ്പെട്ട മജ്ലിസുകളെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുടെ തിരുനാമത്തിനായി ഈ യോഗത്തെ ഉദ്ഘാടനമാക്കി പ്രഖ്യാപിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നല്ല നിലയ്ക്ക് നിങ്ങൾ അവതരണമാക്കി തരണവോ ഉസ്താദരെ ആദരപൂർവ്വം ഓഡിയമ്മിലേക്ക് നമസ്കരിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അൽഹംദുലില്ലാഹ്, നല്ലൊരു കാര്യക്രമത്തിലാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ചെമ്മനാറൊന്നും ചൊല്ലില്ല, ഒരു കൊറിയ വിഷയം മാത്രം ചൊന്നിട്ട് നന്ദിപ്പാട്ട് അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളെ അബ്ദുസ്സലാം മദനി ഉസ്താദ് ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അതാണ് ഉസ്താദരെ ചെമ്മ പിരിസം വയ്ക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഉടകി എത്തിയിട്ടുള്ളത്. അള്ളാഹു ഞങ്ങളുടെ ഇടയിലുള്ള ഈ പിരിസപ്പാട് സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ ഇവിടെയുള്ള ഉസ്താദുമാർ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റായത്തെ ജമാഅത്ത് കമ്മിറ്റി ഈ റായത്തെ നന്മകവനായിട്ട് കാര്യാചരണാക്കടെ നേതൃത്വവും അതുപോലെ നമ്മുടെ ഈ ശബ്ദം കേട്ടുകൊണ്ടുള്ള ഈ റായത്തെ ഹിരിയങ്ങ ചെറിയങ്ങ സഹോദര സഹോദരിമാർ അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ. ഉസ്താദ് ചൊന്ന വിഷയം ഒരു 2 വിഷയം കന്നഡത്തിൽ ചൊന്നിട്ടു പിന്നെ ഞങ്ങളെ ಬೇರೆ ಭಾಷೆಲೆ ಕಂಟಿನ್ಯೂ ಆಕ್ರ. ಈ ಕಾರ್ಯಕ್ರಮ ಮದರಸಕ್ಕೆ ಬರುವ ಮಕ್ಕಳ ಪ್ರತಿಭೆಗಳನ್ನು ಪೋಷಣೆ ಮಾಡಲು ಅವರಿಗಿರುವ ನ್ಯೂನತೆಗಳನ್ನು ಸರಿಪಡಿಸಲು ಅತ್ಯಂತ ಗಂಭೀರವಾದಂತಹ ಸಮಸ್ಯೆಯನ್ನು ಸಮಾಜ ಎದುರಿಸುತ್ತಿರುವ ಈ ಸಂದರ್ಭದಲ್ಲಿ ಮಾದಕ ದ್ರವ್ಯದ ಕುರಿತು ಜಾಗೃತಿ ಮೂಡಿಸಲು ಇನ್ನಿತರ ಕೆಡುಕುಗಳ ವಿರುದ್ಧ ಜಾಗೃತಿ ಮೂಡಿಸುವ ಸಲುವಾಗಿ ಮಕ್ಕಳಿಗೆ ಸಿಗುವ ರಜೆಯ ಸಂದರ್ಭದಲ್ಲಿ ಅವರಲ್ಲಿ ಅಡಗಿರುವ ಪ್ರತಿಭೆಗಳನ್ನು ಪಠ್ಯೇತರ ಚಟುವಟಿಕೆಗಳನ್ನು ಪೋಷಿಸುವ ಸಲುವಾಗಿ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಸಮಾಜ ಅತ್ಯಂತ ನಿರ್ಣಾಯಕವಾದ ಸಂದರ್ಭದಲ್ಲಿ ಹಾದು ಹೋಗ್ತಾ ಇದೆ, ಸಂದರ್ಭವನ್ನು ದಾಟಿ ಹೋಗ್ತಾ ಇದೆ. ಎಲ್ಲೆಡೆ ಮಾದಕ ದ್ರವ್ಯದ ಹಾವಳಿ ಜಾಸ್ತಿ ಆಗ್ತಾ ಇದೆ. ಯುವ ಸಮೂಹ, ಯುವಕರು ಯುವತಿಯರು ಅದರಲ್ಲಿ ಯಾವುದೇ ರೀತಿಯ ನಾಚಿಕೆ ಇಲ್ಲದೆ ಭಾಗವಹಿಸ್ತಾ ಇದ್ದಾರೆ. ಆ ಕುರಿತು ಜಾಗೃತಿ ಮೂಡಿಸಿ ಬೆಳೆದು ಬರುವ ಯುವ ಸಮೂಹವನ್ನು, ಯುವ ಸಮುದಾಯವನ್ನು, ಮಕ್ಕಳನ್ನು ನಾಳಿನ ಸತ್ಪ್ರಜೆಗಳಾಗಿ ರೂಪಿಸುವ ನಿಟ್ಟಿನಲ್ಲಿ ಬದ್ರಿಯಾ ಮಸೀದಿ ಆಲಡ್ಕ ಹರೇಕಳ ಕೇಂದ್ರವಾಗಿಟ್ಟು ಕಾರ್ಯಾಚರಿಸುತ್ತಿರುವ ನಮ್ಮ ಮದರಸಾ, ಆ ಮದರಸಾವನ್ನು ನಡೆಸುತ್ತಿರುವ ಈ ಊರಿನ ಜಮಾತ್ ಕಮಿಟಿ, ಊರ ಪ್ರಮುಖರು, ಉಮರಾಗಳು, ಉಲಮಾಗಳು ಸೇರಿ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಅತ್ಯಂತ ಅಚ್ಚುಕಟ್ಟಾಗಿ ಏರ್ಪಡಿಸಿದ್ದಾರೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ. ಅಲ್ಲಾಹು ಎಲ್ರಿಗೂ ಒಳ್ಳೆಯ ಪ್ರತಿಫಲವನ್ನು ನೀಡಲಿ ಅಂತ ಹೇಳಿ ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಇದಕ್ಕಾಗಿ ಅಹೋರಾತ್ರಿ ಕಷ್ಟಪಟ್ಟಂತಹ ಇಲ್ಲಿನ ಉಸ್ತಾದರುಗಳು, ವಿಶೇಷತಃ ಖತೀಬ್ ಉಸ್ತಾದರವರಾಗಿರುವ ಅಬ್ದುಸ್ಸಲಾಂ ಮದನಿ ಉಸ್ತಾದ್, ಸದರ್ ಉಸ್ತಾದ್, ಅದೇ ರೀತಿ ಅಧ್ಯಾಪಕರುಗಳಾದಂತಹ ಉಸ್ತಾದರುಗಳು, ಈ ಊರಿನ ಹಿರಿಯರು, ಗಣ್ಯರು,
ಜಮಾತ್ ಕಮಿಟಿ ಎಲ್ಲರನ್ನ ನಾನು ಅಭಿನಂದಿಸ್ತಾ ಇದ್ದೇನೆ. ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ವ ತಆಲ ಎಲ್ರಿಗೂ ಅರ್ಹ ಪ್ರತಿಫಲವನ್ನು ನೀಡಲಿ ಅಂತ ಹೇಳಿ ದುವಾ ಮಾಡ್ತಾ ಇದ್ದೇನೆ. സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ എല്ലാവരും കേട്ടാറ്. സൂറത്തുൽ കഹ്ഫ് എപ്പോൾ ഓതനായത്? സൂറത്തുൽ കഹ്ഫ് എപ്പോൾ ഓതനായത്? ബറാത്ത് 2. എത്ര പാട്ട ഓതണു? 3 പാട്ടമോ 2 പാട്ടമോ? 3 പാട്ട ഓതണം. ബറാത്ത് 2 ഓതനായതാ 3 പാട്ട? ബറാത്ത് 2 യാസീനല്ലേ ഓതനായ? വെള്ളിയാഴ്ച 2 ഓതനായത്. എല്ലാ വെള്ളിയാഴ്ചയും പ്രത്യേകമായിട്ട് ഓതുക സുന്നത്തുള്ളതാണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിൽ ചെമ്മ സ്റ്റോറിയെല്ലാം ഉണ്ട്. ഒരു നായിയുടെ സ്റ്റോറിയുണ്ട്. ആ നായി സ്വർഗത്ത് കിട്ടാണ് പണ്ഡിതന്മാർ ചൊല്ലി. നായി സ്വർഗത്ത് പോകേണ്ട ഉസ്താദ് തൊട്ടെങ്കിയൽ പാട്ട കൽകണ്ട എന്ന് കേൾക്കണ്ട. തൊട്ടെങ്കിയൽ പാട്ട കൽക്കണം. പക്ഷെ ആ നായി സ്വർഗത്ത് കേണ്. മനുഷ്യന്മാർ മാത്രമല്ല, ജിന്നുക മാത്രമല്ല, കുറേ ജീവിങ്ങവും സ്വർഗത്ത് പോണ്ട്. അതിൽപ്പെട്ടതാണ് സുലൈമാൻ നബി അലൈഹിസ്സലാമരൊട്ടിಗೆ പൽക്ക പറഞ്ഞ എറുമ്പു സ്വർഗത്ത് പോണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാമಗೂ ಉದುಡ್ಕೋಗುಳ್ಳ ತಣ್ಣಿ ವ್ಯವಸ್ಥೆ ಹಾಕಿ ಕೊಡುತ್ತೆ. ಮರಕುಟ್ಟಿಕ ಪಕ್ಷಿ ಇಲ್ಲೇ ಭೂಮಿ ರೆಡಿ ಸ್ಕ್ಯಾನಿಂಗ್ ಹಾಕೊಂಡು ನಿಂತದ್ದು. ಭೂಮಿ ರೆಡಿ. ആ മരകുട്ടിക്ക പക്ഷിയും സ്വർഗത്തുകാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ മിറാജിക്ക് വിളിച്ചുകൊണ്ട് പോയ ബുറാക്ക് സ്വർഗത്തുകാണ്. മനുഷ്യനല്ലത്. അങ്ങനെ സ്വാലിഹ് നബി അലൈഹിസ്സലാമുടെ വണ്ട സ്വർഗത്തുകാണ്. അങ്ങനെ ഒരുപാട് ജീവികൾ സ്വർഗത്ത് പോണ്ട്. അക്കൂട്ടത്തിൽ ആ നായി സൂറത്തുൽ കഹ്ഫിൽ ചെന്ന നായും സ്വർഗത്ത് പോണ്ട്. ഒക്കെ ഉസ്താദെ നായി 5 വക്ത് നിസ്കാരത്തേക്ക് ഇമാം ജമാഅത്തേക്ക് വന്നുകൊണ്ട് ഇൻതാണ്ട് കേൾക്കണ്ട. നായി താടി വെച്ചോണ്ട് ഇൻതാണ്ട് കേൾക്കണ്ട. നായി ബുർക്കയിട്ടിട്ട് മറഞ്ഞിട്ട് പോയോണ്ട് ഇൻതാണ്ട് കേൾക്കണ്ട. നായി എടുത്തോണ്ടിരുന്ന ഇബാദത്ത് സ്വർഗത്തേക്ക് പോകെടുത്ത ഇബാദത്ത് ഏതുണ്ട് കേൾക്കണ്ട. ആ നായി നല്ലതൊക്കെ സപ്പോർട്ടാക്കി. അത്രേ ഉള്ളൂ, വേറെന്തോ ആക്കിയിട്ടില്ല. ഔലിയാക്കളെ പിറകത്തെ ഇത് പോയിട്ട് ഇത് നാണ് ചൊല്ലതല്ല, ഇത് പ്രജാവാണി പേപ്പറിൽ വന്നതല്ലാണ്ട് അബ്ദുസ്സലാം മദനി ഉസ്താദ് ചൊന്നതുമല്ല ചൊല്ലതുമല്ല. ഇത് പടച്ച റബ്ബ് ഖുർആനിൽ ചെന്നതാണ്. ഒരിക്കലും ഒരക്ഷരം പോലും കളവായിട്ടുള്ളത്. ഈ ഖുർആൻ 1450 വർഷമായിട്ട് ഈ ദുനിയാവുക പറ തുടങ്ങിയിട്ട് വന്നിട്ട് ആ ഖുർആനിൽ ഒരു പുള്ളിക്കും ഒരക്ഷരത്തിനും വ്യത്യാസമില്ല. മാത്രമല്ല ഒരു സൂറത്തിൽ ഒരു ആയത്തിലവിടെ എന്താക്കണമെന്ന് വെച്ചെങ്കിൽ കസ്റയും ലമ്മുടെയും മിക്സ് ആക്കിയിട്ട് ഓതണം. അത് മിക്സ് ആക്കിയിട്ട് എങ്ങനെയാ വെച്ചെങ്കിൽ കാലി ബായി മാത്രം ആ ആക്ഷൻ ആക്കണം. ലാ യഅ്മന്നാണ്ട് ചൊല്ലണം. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയത്. ലാ യഅ്മന്ന. അത് സമയത്ത് 1450 വർഷമായിട്ട് വ്യത്യാസമായിട്ടില്ല, ബദലായിട്ടില്ല. അക്ഷരത്തേക്ക് പുള്ളിക്ക് ഇവിടെ ഒരു വിഷയ ആക്ഷൻ നബി തങ്ങ കാട്ടിയ ആക്ഷൻ ഏതുണ്ടോ അതേ ആക്ഷനാണ് അണ്ടും ഇണ്ടും. അതേ ആക്ഷനിലാണ് ഇണ്ടു ഓതിയിട്ടുള്ളത്. ഒരു ആക്ഷനുക്കും ചേഞ്ചസ് വരാത്ത ഒരു ഗ്രന്ഥ ഈ ദുനിയാവുള്ള ആകാശത്തെ കീഴിൽ നിങ്ങൾക്ക് അത് ഖുർആനാണ്. ആ ഖുർആനാണ് ചൊല്ല ഈ നായിയുടെ വിഷയം. ആ നായി ഇബാദത്ത് എടുത്തിട്ടല്ല സ്വർഗത്ത് പോയി. ആ നായി ഔലിയാക്കളെ പിറകത്തെ പോയിട്ട്, നല്ലങ്ങളെ പിറകത്തെ പോയിട്ട്, സ്വാലിഹീങ്ങളെ പിറകത്തെ പോയിട്ട്, സ്വാലിഹീങ്ങളെ പിറകത്ത് പോയത് കൊണ്ട് ആ നായി സ്വർഗത്തിലുണ്ടാണ് ചെല്ലേ. ആയതുകൊണ്ട് ഞങ്ങളെ മക്കളെല്ലാം സ്വാലിഹീങ്ങളെ പിറകത്താക്കണം, സ്വാലിഹീങ്ങളെ ഒട്ടിಗೆ ആക്കണം. ഈ പള്ളിയുടെ കമ്പൗണ്ടർ ഒഴുക പണ്ടെങ്കിൽ 5 വക്ത് നിസ്കരിக்கிறങ്ങാണ്. ഈ പള്ളിയുടെ കമ്പൗണ്ടർ ഒഴുക പണ്ട് ഈ പള്ളിയുടെ കമ്പൗണ്ടർ ഒഴുക പണ്ട് ദീൻറൊട്ടിಗೆ പീർസുള്ളങ്ങ മാത്രമാണ്. ദീൻറൊട്ടിಗೆ പീർസ ഇല്ലാത്തങ്ങ കട്ടയിലാണ് ഇക്കടെ. ദീൻറൊട്ടിಗೆ പീർസ ഇല്ലാത്തങ്ങ ബസ് സ്റ്റാൻഡിലാണ് മീറ്റിംഗ് ആക്കിക്കൊണ്ടിരിക്കടെ. ദീൻറൊട്ടിಗೆ പീർസ ഇല്ലാത്തങ്ങ ഗ്രൗണ്ടിലും വേറെ ചവക്കടവിടെയും വേറെ ഇഞ്ചക്ഷൻ കൊടുക്കടവിടെയുമാണ് ഇക്കിടത്. നല്ലങ്ങ ബണ്ട പക്കാണ് പള്ളി. നല്ല ആൾമാർ അർവാഹുകൾ കൂടുന്ന പക്കാണ് ഈ പക്ക. അതെന്നാണ് ബിർദക ചൊല്ലല്ല. റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്തു, ഒരു റായത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പക്ക ഏത് എന്ന് നബി തങ്ങൾ ചൊന്തു. ഖൈറു ബിഖാഇദ് ദുനിയ മസാജിദുഹാ. ഒരു റായത്തിൽ ഏറ്റവും നല്ല പ്ലേസ് ആ റായത്തെ പള്ളിയാണ്. ആ റായത്തെ പള്ളിയാണ്. ഈ 4 മതിലില്ലേ ഇവിടെ, ഈ 4 മതിൽ, ആ 4 മതിലിന്റെ ഉൾകൊള്ള പക്കാണ് ഈ റായത്തിൽ വെച്ചിട്ട് നല്ല പക്ക. അതാണ് പള്ളിരെ കാണുമ്പോ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചൊന്തു, സ്വാലിഹീങ്ങളല്ലേ എങ്ങനെ ചൊന്നെങ്കില് പള്ളി കാണുമ്പോ, അങ്ങ് പള്ളിരെ മിനാര കാണുമ്പോ, പള്ളിരെ കമ്പൗണ്ട് കാണുമ്പോ, പള്ളിരെ ഭിത്തില് കാണുമ്പോ അങ്ങളെ കണ്ണ് തണ്ണി വന്നോണ്ടിന്ത്, തങ്ങളെ തണ്ണിൽ തണ്ണി വന്നോണ്ടിന്ത്, അങ്ങ് വല്ലാത്ത ഹൗഫ് വന്നോണ്ടിന്ത്, മനസ്സിക്ക് നൊമ്പലായോണ്ടിന്ത്, ദർദായോണ്ടിന്ത്. എന്തേ കാരണം? കാരണം ഈ പള്ളി ചെന്നെങ്കില് അങ്ങ് ഗൊന്തുണ്ടോ, ഈ പള്ളിയാണ് നമുക്ക് സ്വർഗം വാങ്ങിത്തണ്ടത്. ഈ റായത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തണ്ടത് ഏത് ബിൽഡിംഗ് ഈ റായത്തിലുണ്ട് കേട്ടെങ്കിൽ ഈ പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയുടെ 4 മതിലല്ലേ, ആ മതിലുടെ ഉൾകൊള്ള ആ പക്കാണ് നിങ്ങൾ സ്വർഗത്തേക്ക് പോകും. കാരണം അവിടെ പക്ക. ഈ റായത്തിൽ വേറെ ഏതും ഇല്ല. അവിടെ എടുത്ത സുജൂദ്, അവിടെ പോയിട്ട് നിങ്ങൾ ഈത്തിക്കാഫിറെ നിയത്ത് വെച്ചിട്ട് തെച്ചത്, അതെല്ലാം നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തണ്ട്. അതുകൊണ്ടാണ് സ്വാലിഹീങ്ങളെല്ലാം പള്ളിയുടെ മതിലെല്ലാം പിടിച്ചിട്ട് മുത്തിയോണ്ടിന്നാറ്, പടച്ചോനെ നക്ക് സ്വർഗം വാങ്ങിത്തണ്ടത്. നാണ് ലോണാക്കിട്ടാക്കിയ അവമോ, നാണ് കടാക്കിട്ടെടുത്ത അവമോ, അല്ലെങ്കിൽ നാണ് അതാ വളരെ കഷ്ടപ്പെട്ടിട്ട് അതാ നാണ് സ്നേഹിച്ചിട്ട് നണ്ട ഔത്തനാണ് സ്നേഹിക്കട്, ഔത്തുക്ക് എന്തെല്ലാം വേണം അതെല്ലാം നാണ് ആക്കട്. ആ അവ അല്ല ഞങ്ങൾക്ക് ചിലപ്പോ സ്വർഗം വാങ്ങിത്തണ്ടത്. സ്വർഗം വാങ്ങിത്തണ്ടത് ഈ പള്ളിയാണ്. എന്തേ കാരണം? നാണ് ചൊന്നെങ്കിലേ അതൊരു സമയ യാറക്കൊരടിയായി പോവും. സലാം ഉസ്താദ് ചൊന്നെങ്കില് യാറക്കൊരടിയായി പോവും. ഉസ്താദുമാർ ചൊന്നെങ്കിൽ ചിലപ്പോ യാറക്കൊരടിയായി പോവും. അല്ലാഹു ജിബ്രീൽ അലൈഹിസ്സലാമൊട്ടിಗೆ ചൊന്നിട്ടു. ആ ജിബ്രീൽ അലൈഹിസ്സലാമു വന്നിട്ട് ചൊന്നതല്ലാണ്ട ഒരു പലക്ക ഒരക്ഷര യാറ ചൊല്ലാത്ത, ഒരക്ഷര കൊറടിയാക്കാത്ത ഒരു ആള്, ഒരു ശക്തി, ഒരു നേതാവ് വന്നൊരു ഈ ദുനിയാവുള്ള ആകാശത്തെ കീഴില് ഭൂമിയുടെ മേലില് അള്ളാഹുടെ കണ്ട ജണ്ടേ കണ്ണേ ഉള്ളൂ. അള്ളാഹുരൊട്ടിಗೆ മുണ്ടിയ ഒരേ നാവേ ഉള്ളൂ. അത് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാവാണ്. മുത്ത് നബിയുടെ കണ്ണാണ്. ആ നബിയാണ് ചെല്ലത്. എന്തേ ഗൊന്തുണ്ട നിങ്ങ ഔത്ര ഇഴിഞ്ഞിട്ട് പള്ളിക്ക് ചെന്നിട്ട് ബണ്ടാറല്ലേ, ആ പറയുമ്പോ ഓരോ സ്റ്റെപ്പും അത് സ്വർഗത്തുള്ള സ്റ്റെപ്പാണ്. ഒരു സ്റ്റെപ്പ് നിങ്ങൾ വയ്ക്കുമ്പോ നിങ്ങളെ കാൽഡെഡിൽ എത്ര പൊയ്യക്കടോ അത്ര പൊയ്യയും നിങ്ങൾക്ക് സ്വർഗം കിട്ടുകവനായിട്ട് ഇത് വേറെക്കിട്, നിങ്ങളെ ദോഷം മാഫാവുകവനായിട്ട് ഇത് വേറെക്കിട്. നിങ്ങൾ പള്ളിക്ക് വരുമ്പോ അപ്പുറത്തും ഇപ്പുറത്തും എത്ര മരങ്ങള് ഐക്ക് സാക്ഷിയാവിടും, നിങ്ങൾ ബണ്ടയ്ക്ക് സാക്ഷിയാവിടോ, അത് എല്ലാം സ്വർഗത്തില് നിങ്ങൾക്ക് സാക്ഷി നിൽക്കണോ. ഇയാൾ പള്ളിക്ക് വന്ന് നോക്കൂ. നിങ്ങളെ കാണ്ട ഏതെല്ലാം കല്ലുകളുണ്ടോ ആ എല്ലാ കല്ലുകളും നിങ്ങൾക്ക് സാക്ഷി നിൽക്കണോണ്ടാണ്. അതാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നേ, ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോ സ്വർഗത്തുക്ക് ഒരു ദരജ കൂടിത്ത്. നിങ്ങാക്കിയ തപ്പു ഒന്ന് ഡൗൺ ആയിത്ത, അവിടെ ഒന്ന് മായ്ച്ചിട്ട് നിങ്ങളെ തപ്പു. ഞാൻ നിങ്ങളോട് കേക്കട്ട, ഒരു 5 കോടി ഉറുപ്പ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്കിയിട്ട് ഞാൻ തരുവ, കിഡ്നി ബിത്തിട്ടെങ്കിലും ഒരു ദോഷ നിങ്ങൾക്ക് പഠിച്ചോണ്ടെങ്കിലും മാഫായിത്ത് ചെന്നിട്ട് ഒരു റിസിപ്റ്റ് എടുത്തൊക്കെ തരുക നിങ്ങൾക്ക് സാധ്യമുണ്ടാ? ഇല്ലല്ലേ? എങ്കിൽ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലു, നിങ്ങൾ ഒരു സ്റ്റെപ്പ് പള്ളിക്ക് വയ്ക്കുമ്പോ നിങ്ങളെ ദോഷ മാഫാവിടൂ. നമ്പുടെങ്ക് നമ്പറു, ബുഡ്രെങ്ക് ബുടറു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങാണ് ചൊല്ലേ. ആ പള്ളിയാണ് ഈ പള്ളി. ഈ പള്ളി ചൊല്ലത് നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന സാധനമാണ്. നിങ്ങൾ വന്നിട്ട് ബെർജകും പള്ളിയിലൊക്കെ നിണ്ടെങ്കിലും, അവിടെ ദച്ചെങ്കിലും, അവിടെ കിടന്നെങ്കിലും, അവിടെ ഖുർആൻ ഓതിയെങ്കിലും, അവിടെ ഖുർആൻ ഓതിയില്ലെങ്കിലും നിങ്ങൾക്ക് കൂലി കിട്ടിയോണ്ടേക്കിട്. പക്ഷേ നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന് നിങ്ങൾ ചൊല്ലണോ. ചൊന്നെങ്കിൽ അതിരത്ര പവറുള്ള ഒരു പക്ക ഈ ഭൂമിയുടെ അടിയിൽ, ആകാശത്തെ കീഴിൽ, ഭൂമിയുടെ മേലിൽ ഇല്ല. റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ചൊല്ലത്. അങ്ങനെ ഞാൻ ചൊന്നുകൊണ്ട് വന്ന വിഷയം അങ്ങനെ റസൂലുള്ളാഹി അങ്ങനെ സൂറത്തുൽ കഹ്ഫില് ആ നായിയുടെ സ്റ്റോറി ചൊല്ല്. ആ നായി നല്ലങ്ങളൊട്ടിಗೆ ഉള്ളത് കൊണ്ട് ആ നായിക്ക് സ്വർഗ്ഗാണ്, വല്ലാത്ത പവറാണ് അള്ളാഹു കൊടുത്തത്, സ്വർഗ്ഗാണ് കിട്ടിയത്. ആയതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങ ഒരു നാളില് 5 വക്ത് നിസ്കാരത്തും പള്ളിക്ക് കടത്തറുണ്ട് നബി തങ്ങ ഇസ്ലാം പഠിപ്പാട്ടിയത് കൊണ്ടാണ്. അവിടെ നല്ല പക്കാണ്, മലായിക്കത്തുങ്ങ വേണ്ട പക്കാണ്, ജന്നുങ്ങ വേണ്ട പക്കാണ്, മുഅ്മിനീങ്ങൾ വേണ്ട പക്കാണ്, അവിടെ ദുആത്ത് ഇജാബത്ത് കിട്ടുന്ന പക്കാണ്. എത്ര യാറെ നിങ്ങൾ പള്ളിക്ക് കടത്തറാറോ അത്രയും നിങ്ങൾക്ക് കൂലിയാണ്. ഒരു വിഷയം കൂടി അതിലൊട്ടിಗೆ കൂട്ടിയിട്ടെന്നാണ് നിങ്ങളൊട്ടിಗೆ ചെന്നിട്ടുള്ളത്. ഇണ്ട് മദ്രസ മക്കളെ കാര്യക്രമത്തിലാണ് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മദ്രസ ചൊല്ലത് ഇതല്ല, മദ്രസ ഇതാണ് അല്ലേ. ഈ മദ്രസ ചൊല്ലത് ബാക്കി കോളേജിനെ പോലല്ല, എന്തേ മെഡിക്കൽ കോളേജിനെ പോലല്ല, ഇംഗ്ലീഷ് മീഡിയം പോലല്ല. ചിലപ്പോൾ ഇവിടെ നിങ്ങൾ ഫ്രീ ആയിട്ടേക്ക് പഠിപ്പാട്ടേ, ഇംഗ്ലീഷ് മീഡിയമിൽ പഠിപ്പാട്ടകോ നല്ലോണം ഒരു ഫീസ് ഡൊണേഷൻ കൊടുക്കണം, മെഡിക്കൽ കോളേജിലെ ലക്ഷങ്ങൾ കെട്ടണം. പക്ഷേ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ധാം ധൂം ജോറാക്കൂ, കമ്പൗണ്ടറൊക്കെ പോയിട്ട് വലിയ ആളാവുകെന്തും അവിടെ നിങ്ങൾക്ക് സാധ്യമാവുന്നുണ്ടില്ല. ചെന്നെങ്കിൽ നിങ്ങൾ ഫീസ് കൊടുത്തിട്ടാണ് അവിടെ പഠിപ്പാട്ടേ. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനല്ല, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ റായത്തെ വിഷയമല്ല നച്ചളുടെ മൊത്തത്തിൽ മുസ്ലിം സമുദായത്തെ വിഷയമാണ് ഞാൻ ചെന്നുകൊണ്ടുള്ളത്. ഞങ്ങൾക്ക് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചെന്ന പോലെ പണ്ടത്തെ ആൾമാർക്കെല്ലാം മഹാന്മാർക്കെല്ലാം അതാ സുബ്ഹാന ജല്ല പള്ളിയുടെ മിനാര കാണുമ്പോൾ കണ്ണിൽ തണ്ണി വന്നോണ്ടിന്ത്, പള്ളിയുടെ കമ്പൗണ്ട് കാണുമ്പോൾ കണ്ണിൽ തണ്ണി വന്നോണ്ടിന്ത്. എന്തേ കാരണം അങ്ങോ ഗൊന്തിന്ത് നന്റെ മയ്യത്ത് ലാസ്റ്റ് ഈ ദുനിയാവിടെ വിട്ടിട്ട് പോണ്ടേ ഈ ഔത്തുക്ക് വന്നതിൽ പിന്നമേ ഈ ഔത്തുക്ക് വന്നിട്ട് മയ്യത്ത് നിസ്കരിച്ചതിൽ പിന്നാണ് നന്റെ മയ്യത്ത് ഖബർസ്ഥാനക്ക് പോണ്ടേ. നന്റെ മയ്യത്ത് നിസ്കരിക്കുന്ന പക്ക ഇതാണ് ഗൊന്തുണ്ടു. മാത്രല്ല ഈ പക്ക വല്ലാത്ത പവറുള്ള പക്ക ഉണ്ടങ്ങ് ഗൊന്തിന്ത്. പക്ഷേ ഞങ്ങൾക്ക് ഇൽമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എന്താക്കിയിട്ടുള്ള ഞങ്ങളെ എല്ലാ അർസവും പിത്തവും പണ്ട് ഈ കമ്പൗണ്ടറുകൾ വരുമ്പത്തുകയാണ്. ഞങ്ങൾക്ക് ഗലാറ്റാക്ക് വേണ്ടി തോന്നരെ ഈ കമ്പൗണ്ടറുകൾ വരുമ്പത്തുകയാണ്. പക്ഷെ അള്ളാഹു ബഹുമാനിച്ച പക്കത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ ആ പടച്ചോന് വല്ലാത്ത ശിക്ഷയാണ് ഞങ്ങൾ തണ്ടത്. അവൻ ബഹുമാനിച്ച് എല്ലാത്തെയും ബഹുമാനിക്കോ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദ് സ്വാഗതാക്കുമ്പോ മദനി സ്വാഗതാക്കുമ്പോ വല്ലാത്ത സന്തോഷമായി പോയിട്ട് നിനക്ക്. കാരണം ഇത്രയും വലിയൊരു കാര്യക്രമ ഉസ്താദ് ചൊന്തല്ലേ 60,000 ഉറുപ്പ്യതോളം ചെലവുണ്ട്. ഇതൊക്കെ സപ്പോർട്ടാക്കട ഈ റായത്ത് അൽമാർ ഈ കമ്മിറ്റി അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. നല്ലത് നല്ല ചന്തത്തെ പള്ളിയും നല്ല മദ്രസയും നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ വ്യവസ്ഥകളും അൽഹംദുലില്ലാഹ് ഈ റായത്ത് അൽമാർ ആക്കിടാറ്. നല്ല നീറ്റായിട്ടുള്ള പരിസരവും അള്ളാഹു സുബ്ഹാനഹു തആല ഈ റായത്തങ്ങ് ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അപ്പൊ ഞാൻ ചൊന്നോണ്ട് വന്ന വിഷയ ഇത് നല്ല പക്കാണ്. ഈ പക്കത്ത് നിങ്ങളെ മദ്രസ വന്നിട്ട് പഠിക്കല്ലേ, ഈ വന്നിട്ട് പഠിക്കടേ ഓരോ ലെറ്റേഴ്സും അത് ABCD പഠിച്ചതുപോലെ അല്ല കേട്ടോ. അത് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനങ്ങളും പഠിച്ച പോലെ അല്ല. അത് A+B ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു A സ്ക്വയർ പ്ലസ് B സ്ക്വയർ പ്ലസ് 2AB പഠിച്ച പോലെ അല്ലത്. അത് ഇവിടെ വന്നിട്ട് ബിസ്മില്ലയുടെ ബി പഠിക്കുമ്പോ പടച്ചോനെ മുട്ട വലിയ കൂലിയാണ്. കൂലി ഈ പഠിച്ച കിടാവും കൂലിയാണ്. പ്ലസ് ഇത് പഠിപ്പാട്ടകു കാരണക്കർത്തരായ ബാപ്പകും ഉമ്മകും കൂലിയാണ്. ഇവിടെ വന്നിട്ട് എത്ര നേരാണോ ആ കിടാവിക്കട് അത്ര നേരവും സവാബിയുടെ മേൽ സവാബാണ്. അത് ഇവിടെ വന്നിട്ട് ഇതാ ഞങ്ങൾക്ക് പഠിപ്പാടിത്തണ്ട്, ഞങ്ങൾക്ക് ഫാത്തിഹ പഠിപ്പാടിത്തണ്ട്, ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പാടിത്തണ്ട്. ഉസ്താദുമാർ ആ ഉസ്താദുമാർ ഞങ്ങളെ മക്കൾക്ക് പഠിപ്പാട്ടം പറ്റുകൂ. ಅದಕ್ಕೆ ಉಳ್ಳ ಗೌರವಂ ಆ ಗೌರವಂ ಕೊಡುತ್ತಿಟ್ಟಾണ് ഞങ്ങൾ ഈ ക്യാമ്പസിലൊക്കെ കടന്നു പറഞ്ഞത്. അത്